ARMPET'SHOME മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ നമ്മുടെ കിളിക്കൂട്ടിൽ കയറുമ്പോൾ ഒരു കുഞ്ഞു കിളി നമ്മുടെ കലത്തുനിന്ന് പുറത്തിറങ്ങിയായിരുന്നു. അപ്പോൾ ആ കിളി നമ്മൾ നോക്കുമ്പോൾ ഇതാ ഈ ഒരു അവസ്ഥയിലായിരുന്നു. അതിൻ്റെ ചുണ്ട് നിങ്ങൾക്ക് കണ്ടാലറിയാം, വേസ്റ്റൊക്കെ കയറി ഒട്ടിപ്പിടിച്ചിട്ട് പുറത്തിറങ്ങി. ഇത്രയും നാൾ പാരൻസ് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് അതിന് വിഷയമൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ഇതിന് സെൽഫായിട്ട് ഫുഡ് കഴിക്കേണ്ടതായിട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ എന്തായാലും പറ്റത്തില്ല. അപ്പോൾ നമ്മളിപ്പോൾ തുടക്കക്കാർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളിത് പിടിച്ച് വലിക്കും. നല്ല രീതിയിൽ കട്ടി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിതിങ്ങനെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ചുണ്ടടക്കം പൊട്ടിപ്പോകാൻ, ഇതിൻ്റെ കൊക്ക പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ കിളി ഫുഡൊന്നും കിട്ടാതെ ചത്തുപോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ ഇത് നമുക്ക് നീക്കം ചെയ്യാം ഈസി ആയിട്ടെന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. മുന്നേ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വേറൊന്നുമില്ല, ഇത് നമ്മൾ കൈകൊണ്ട് ഡയറക്റ്റ് വലിക്കാതെ ഒന്ന് വെള്ളം നനച്ച് കുതിർത്തതിന് ശേഷം പതുക്കെ നമുക്ക് അടർത്തിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെറിയൊരു സിറിഞ്ചിനകത്ത് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് പതുക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യം ചെയ്യേണ്ടത് ഒറ്റയ്ക്ക് ആയതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ കുറേശ്ശെ ഇത് അടിച്ചു കൊടുക്കുമ്പോഴേക്കും ആ വേസ്റ്റ് കട്ട പിടിച്ചിരിക്കുന്നത് കുതിർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കത് പതുക്കെ കൈകൊണ്ട് തന്നെ അടർത്തി മാറ്റി അതിന് തന്നെ ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിലോട്ട് ആവുന്നതായിരിക്കും. വെള്ളം നനച്ച് കുതിർത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം ഇതിപ്പോൾ ഇളകി പോവോ എന്നുള്ളത്. ഓക്കെ, നമ്മുടെ കൂട്ടിൽ ഇറങ്ങിയ ഒരു റെഡ് ഐ കുഞ്ഞാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ ഈ കൂട്ടി കിടക്കുന്നതൊക്കെ നോർമൽ ബഡ്ജീസാണ്. പക്ഷേ ഇത് റെഡ് ഐ എങ്ങനെ വന്നെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കിടക്കുന്ന ഏതെങ്കിലും കിളിയുടെ പാരൻസ് റെഡ് ഐയിൽ ക്രോസ് ആയിട്ട് വന്നിട്ടുണ്ടാവണം. അതുകൊണ്ടിട്ട് റെഡ് ഐ ആയിട്ടുള്ളൊരു കുഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഫീമെയിലാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ആയി. നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി നോക്കാം. കുറച്ച് വെള്ളം കൂടി നമുക്ക് ജസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിങ്ങനെ കുതിർന്ന് വരും. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാരണം ചെറിയ കുഞ്ഞാണ്. മൂക്കിലൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ജസ്റ്റ് ഒന്ന് കുതിർന്ന ശേഷം നമുക്ക് പതുക്കെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ അടർത്തിയെടുക്കാം. ചെറിയ ഇതായിട്ട് ഇളകി പോകും. കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർന്നിട്ടില്ല എന്ന് തോന്നുന്നു. കുറച്ചുകൂടി വെള്ളം ഒന്ന് ഇങ്ങനെ പതുക്കെ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇതിങ്ങനെ പിടിക്കുന്ന സമയം വല്ലാതെ മുറുക്കി പിടിക്കരുത്. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വേസ്റ്റ് പറന്നു പോകാനും ചാൻസ്. ഇതിപ്പോൾ ഇളകി വന്നിട്ടുണ്ട്, വേസ്റ്റ് ഇളകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് തന്നെ കഴിക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ അതിന് തന്നെ സെൽഫായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതിനെ ഫുഡിലോട്ട് പാസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത്ര സിമ്പിളായിട്ട് തന്നെ ഇതിൻ്റെ അഴുക്ക് ഇതിൻ്റെ ചുണ്ടിൽ നിന്ന് നമ്മളെടുത്ത് മാറ്റി. അവിടെ നനഞ്ഞിരിക്കുകയാണ്, ഇച്ചിരി നനഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടിട്ട് പറക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. നമുക്കത് ഈ ചില്ലയിൽ ഇതിനെ വെച്ച് കൊടുക്കാം. അത് ഓക്കെ ആയിട്ടുണ്ട്. വെയിലൊക്കെ കൊണ്ടുവന്ന് ഉണങ്ങിയതിന് ശേഷം പഴയതുപോലെ ആക്റ്റീവ് ആവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് ബൈ. I don't wanna fall in love. I just wanna have some fun.